എപ്പോഴും എല്ലാ കാലത്തും ഇന്ത്യയുടെ വിശ്വസ്തമായ ഒരു വെഹിക്കിളാണ് PSLV എന്നത്. അവിടെ അതിലാണ് LBS ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഫോർ വിമനിലെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത VSAT എന്ന പേലോഡും ഇതിൻ്റെ ഭാഗമായി. അവരെ സംബന്ധിച്ച് ഇത് അഭിമാന നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികളിൽ ചിലർ നമ്മളോടൊപ്പം ഇന്ന് ഈ വൈകുന്നേരം ഉണ്ട്. VSAT സ്റ്റുഡൻറ് കോർഡിനേറ്റർ ഷെറിൻ മറിയം ജോസ് ആണ് നമ്മളുടെ ഒരു അതിഥി. മറ്റൊരു അതിഥി VSAT പദ്ധതിയുടെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ ഡോക്ടർ ലിസി എബ്രഹാമാണ്. ലിസി മാഡം, താങ്കൾക്ക് കേൾക്കാമല്ലോ, കൺഗ്രാജുലേഷൻസ്. ഇത് സ്ത്രീ കൂട്ടായ്മയുടെ, നിങ്ങളുടെ, എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു സെൽഫ് പവറിംഗ് പേലോഡ് എന്നതാണ് ഇതിൻ്റെ സവിശേഷത എന്നാണ് എനിക്ക് ആദ്യം ലിസി മാഡം അറിയാനുള്ളത്. ഈ VSAT സവിശേഷതകളെ കുറിച്ചാണ്. ഒരു വിമൻ എഞ്ചിനീയറിംഗ് സാറ്റലൈറ്റ് ആണല്ലോ ഈ പോയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ സവിശേഷതകൾ ആ പേലോഡിൻ്റെ? VSAT വിമൻ എഞ്ചിനീയർഡ് സാറ്റലൈറ്റ്, ഒന്നാമത്തേത് ഇതൊരു വിമൻ എംപവർമെന്റിന്റെ ഒരു മകുടോദാഹരണമാണ്. അതേപോലെ ഇതൊരു സെൽഫ് പവേർഡ് സാറ്റലൈറ്റ് ആണ്. അതായത് ഇതിന് പ്രവർത്തിക്കാൻ പവർ വേണ്ട. അതുകൊണ്ട് തന്നെ ആദ്യം ആയിട്ട് ഡേറ്റ, ടെലിമെട്രി ഡേറ്റ അക്സസ് ചെയ്യാൻ കഴിഞ്ഞത് ഞങ്ങൾക്കാണ്. ഹീറ്റ് ഷീൽഡ് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഡേറ്റ കിട്ടി. ആ ഡേറ്റയും കിട്ടി ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് ഞാൻ. ശരി മാഡം, അതിൽ എനിക്കൊരു ഇപ്പോൾ സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടിയാണ്, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക്, സെൽഫ് പവറിംഗ് പേലോഡ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് പേര് പോലെ തന്നെ ഇതിന് പ്രവർത്തിക്കാൻ പവർ വേണ്ട. സാധാരണ നമ്മുടെ ഒരു ചെറിയൊരു മൊബൈൽ ഫോൺ ആയാലും ഇതിന് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ പവർ കൊടുക്കണം. ഇതിന് പവർ ഒന്നും ആവശ്യമില്ല. അതായത് ഇതിന് വേണ്ടി ഒരു പ്രത്യേക പവറിന്റെ ആവശ്യമില്ല. അപ്പോൾ ആ ഒരു PSLV ഫോർത്ത് സ്റ്റേജ് ഓൺ ആകുമ്പോൾ തന്നെ ഇതിന് ഇത് വർക്ക് ചെയ്ത് തുടങ്ങും. അതായത് ഒരു ഓട്ടോമാറ്റിക് വർക്കിംഗ് സിസ്റ്റം ആണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെ ഡേറ്റാസ് ആണ് അതിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പോൾ മാഡം പറഞ്ഞത് അതിന്റെ ആദ്യ ഡേറ്റാസ് കിട്ടി തുടങ്ങിയെന്നാണല്ലോ അല്ലേ? അതെ അതെ. അപ്പൊ ഇതിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഡേറ്റ, പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് സ്പേസിലുള്ള, ബഹിരാകാശത്തിലുള്ള അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോതളക്കാനുള്ള ഉപകരണമാണ് ഈ ഒരു പേലോഡ്. അതോടൊപ്പം നമ്മളൊരു സോളാർ ഇന്റൻസിറ്റി സെൻസറും വച്ചിട്ടുണ്ട്. അപ്പൊ സൂര്യപ്രകാശത്തിൽ നിന്ന് എത്രമാത്രം അൾട്രാവയലറ്റ് വികിരണങ്ങൾ സ്പേസിൽ നിന്ന് നമുക്ക് കിട്ടും. അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ് മാഡം? ഇപ്പോൾ നമ്മൾ ഈ ഓസോൺ പാളികളിലെ വിള്ളലൊക്കെ നമ്മുടെ ഇവിടുത്തെ ജീവിതം എന്താകും, അതിന്റെ ഭാവി എന്താകും എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ മുന്നിൽ നിർത്തുകയാണല്ലോ. അപ്പോൾ ഈ അൾട്രാവയലറ്റ് റേസിന്റെ വികിരണത്തിന്റെ തോത് മനസ്സിലാക്കുക എന്നതുവഴി അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ്, എങ്ങനെയാണ് നമുക്കത് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ആ വിവരങ്ങൾ? അതെ, ഇത് കേരളത്തിൽ ഇപ്പൊ അടുത്ത കാലത്തുണ്ടായ പ്രളയം, പിന്നെ റീസെന്റ് ആയിട്ടുണ്ടായ ഉഷ്ണ തരംഗങ്ങളും ഒക്കെ വെച്ചിട്ട് അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോത് പഠിക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് കേരളം പോലെ ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്ത് അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോത് വളരെ കൂടുതലും ഇത് കാരണം സ്കിൻ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. ഇതിനെക്കുറിച്ച് പക്ഷേ പറയത്തക്ക പഠനങ്ങളൊന്നും കേരളത്തിനെ സംബന്ധിച്ച് നടന്നിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ ഒരു ഗ്രൗണ്ട് മോണിറ്ററിംഗ് സ്റ്റേഷൻ കോളേജിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഭൗമോപരിതലത്തിലുള്ള അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ ഏകദേശ വിവരം നമുക്ക് കിട്ടും. പിന്നെ ഈ പേലോഡ് വഴി, ഈ VSAT എന്ന പേലോഡ് വഴി ബഹിരാകാശത്തിലുള്ള അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോതും നമുക്ക് കിട്ടും. ഇതുവഴി ഓസോൺ പാളിക്ക് എത്രമാത്രം ഫിൽട്ടറിംഗ് റേറ്റ് ഉണ്ട്, ബഹിരാകാശത്തിൽ നിന്ന് എത്രമാത്രം, എത്ര ശതമാനം അൾട്രാവയലറ്റ് റേഡിയേഷനുകളാണ് ഭൂമിയിലേക്ക് പതിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ധാരണ നമുക്ക് കിട്ടും കേരളത്തിൽ. അപ്പോൾ ആ നിലയിലാണ് ഇത് പ്രാധാന്യമുള്ള വിവരമായി മാറുന്നത്. ഏതായാലും ഹാറ്റ്സ് ഓഫ്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒന്നാണ് ഈ സ്ത്രീ കൂട്ടായ്മയിൽ നിന്നും VSAT വിമൻ എഞ്ചിനീയർഡ് സാറ്റലൈറ്റിന് രൂപകൽപ്പന നൽകാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത്. ഒരു സെൽഫ് പവറിംഗ് പേലോഡാണ് PSLV ഈ 60th വിക്ഷേപണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ഇറ്റ്സ് എ ഗ്രേറ്റ് മൊമെന്റ്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രൗഡ് മൊമെന്റ് കൂടിയാണ്. ഹാറ്റ്സ് ഓഫ് ടു യു. നമ്മളോടൊപ്പം ഉള്ളത് VSAT സ്റ്റുഡൻറ് കോർഡിനേറ്റർ ഷെറിൻ മറിയം ജോസ് ആണ്. ഷെറിൽ, നിങ്ങളുടെയൊക്കെ ഒരു ഇൻവോൾവ്മെന്റ് എങ്ങനെയായിരുന്നു? എത്ര നാളുകളുടെ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ VSAT? ഞാൻ കൂടാതെ മറ്റ് രണ്ട് കോർഡിനേറ്റേഴ്സ് ആണുള്ളത്, സൂര്യ ആൻഡ് ദേവിക. അവരും മാമിനോടൊപ്പം ശ്രീഹരിക്കോട്ടയിലാണ് ഉള്ളത്. ഞങ്ങൾ ഏകദേശം 5 വർഷം മുമ്പുള്ള സീനിയർ ബാച്ചസ് തൊട്ട് ഇതിൽ ഇൻവോൾവ് ആണ്. സോ മാം ആണ് ആക്ച്വലി ഈ എൻറ്റയർ പ്രോസസ്സ് കോർഡിനേറ്റ് ചെയ്തത്. ഇപ്പം ആദ്യം ഐഡിയ ഇട്ടത് ഞങ്ങളുടെ സീനിയേഴ്സ് ആണ്. നമുക്ക് ഒരു സാറ്റലൈറ്റ് നിർമ്മിക്കണം, ISRO സ്റ്റുഡൻറ് സാറ്റലൈറ്റിൽ എന്ന് ഒരു ഐഡിയ ഇട്ടത് ഞങ്ങളുടെ സീനിയർ ബാച്ചസ് ആണ്. അതിനുശേഷം അവർ പാസ്ഔട്ടായി നെക്സ്റ്റ് ബാച്ച് വരുമ്പോൾ മാം അവർക്ക് ഇതേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്
അവരെ കൊണ്ട് നെക്സ്റ്റ് ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യും. അങ്ങനെ പോയി പോയി ലാസ്റ്റ് ബാച്ചിൽ ഞങ്ങൾ കയറുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഈ ഐഡിയാസ് ആരാണ് ഇട്ടത് അല്ലെങ്കിൽ ഇതിൽ പിന്നിൽ ആരാണ് വർക്ക് ചെയ്തത് പോലും ഞങ്ങൾക്ക് ആ ഒരു പോയിന്റിൽ അറിയത്തില്ലായിരുന്നു. ബട്ട് ദെൻ അത് എൻറ്റയർലി കോർഡിനേറ്റ് ചെയ്തത് ലിസി മാം ആണ്. പിന്നെ മാമിന്റെ കൂടെ സുമിത്ര മാം ആൻഡ് രശ്മി മാം രണ്ട് ടീച്ചേഴ്സും കൂടി കോർഡിനേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. സോ അങ്ങനെയാണ്. നിങ്ങൾ എത്ര പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? നിങ്ങൾ എത്ര പേരുടെ അധ്വാനമാണ് വിസാറ്റ്? ഇപ്പം ലാസ്റ്റ് ലാപ്പിൽ 42 വിദ്യാർത്ഥിനികളാണ് ഉള്ളത്. അതിന് മുൻപത്തെ എല്ലാ സീനിയേഴ്സിനെയും കൂടി കൗണ്ട് എടുത്താൽ ഏകദേശം 150 ഫീമെയിൽ സ്റ്റുഡൻസിന്റെ പാർട്ടിസിപ്പേഷൻ ഉള്ള ഒരു പ്രോജക്റ്റ് ആണിത് പല പല വർഷങ്ങളിലായി. ശരി, മനസ്സിലായി. അപ്പോൾ എന്താണ് ഷെറിൽ മറിയം ജോസിന്റെ എംബിഷൻ? ഈ മാമിന്റെ കൂടെ ഒക്കെ നടന്നിട്ട് നമുക്ക് ബേസിക്കലി തോന്നുന്ന ഒരു കാര്യം, അംബിഷൻസിനാണെങ്കിലും എന്തിനാണെങ്കിലും ലിമിറ്റ് ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പം വിസാറ്റിലാണെങ്കിലും മാമിന്റെ കൂടെ നിന്നാലും നമുക്ക് തോന്നുന്ന ഒരു കാര്യം. അങ്ങനെ ആവട്ടെ, നമ്മൾ ഒരു എവർ എക്സ്പാൻഡിങ് സ്പേസിലാണല്ലോ നമ്മൾ എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കും അതിരു വെക്കേണ്ടതില്ല. എനിവേ, കൺഗ്രാറ്റുലേഷൻസ് ഫോർ ദ ഹോൾ ടീം. ഇറ്റ് മേക്സ് അസ് ഓൾ പ്രൗഡ്. താങ്ക് യു വെരി മച്ച്. നിങ്ങൾക്ക് രാജ്യത്തെ അഭിമാനത്തിൽ എത്തിക്കാൻ കഴിയുന്ന കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങളെപ്പോലുള്ളവരുടെ അധ്വാനവും പ്രയത്നവും കാരണമാകട്ടെ. താങ്ക് യു വെരി മച്ച്.